ഇന്ന് നമുക്ക് നാടൻ 4 മണി പലഹാരമായ സ്വദേശി വട എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. നമ്മുടെ കണ്ണൂർ, പയ്യന്നൂർ ഭാഗങ്ങളിൽ ചായക്കടയിലൊക്കെ വളരെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് ഈ സ്വദേശി വട. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്വദേശി വട തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. സ്വദേശി വട തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുപഴം എടുത്തിട്ടുണ്ട്. ഒരു 4 ചെറിയ പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ 1-2 എണ്ണമൊക്കെ എടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കല്ലൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് ഇത് ഇട്ട് കൊടുക്കുകയാണ്. കല്ലൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾ ശർക്കര പാനി ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പക്ഷേ ശർക്കര പാനി ആക്കുമ്പോൾ അധികം വെള്ളം യൂസ് ചെയ്യാതെ ശർക്കര പാനി ആക്കണം. ഇത് രണ്ടും കൂടിയിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലോട്ടേക്ക് മാറ്റാം. ഒന്നെങ്കിൽ ചെറുപഴം മിക്സിയിലിട്ട് അടിക്കാം, അല്ലെങ്കിൽ കൈവച്ച് ഞെരടിയാലും മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ചെറുജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിജീരകം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ്പ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കരിഞ്ജീരകം നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കുക. അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മൈദപ്പൊടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് കപ്പിൽ 240 ml കപ്പിൽ 1 കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് മാവ് വേണമെങ്കിലും ചേർത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു സ്വദേശി വടയ്ക്ക് ഈ ഒരു മൈദപ്പൊടി വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മൈദപ്പൊടി വേണ്ടാത്തവർക്ക് ഗോതമ്പ് മാവ് വെച്ചിട്ടും ചെയ്തെടുക്കാം. കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത് നമ്മുടെ മാവ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുമിച്ച് അങ്ങ് വെള്ളം ഒഴിക്കരുത്. ആ ഒരു തിക്നെസ് കാണിച്ചു തരാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. ഒരു 1 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് പൊക്കുന്ന സമയത്ത് മാവ് ഇതുപോലെ വീഴുന്ന ആ ഒരു പരിവാണ് സ്വദേശി വടയ്ക്ക് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇതാണ് ഈ സ്വദേശി വടയുടെ പരുവെന്ന് പറയുന്നത്. നന്നായിട്ട് കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചായക്കടയിൽ നിന്നൊക്കെ ആൾക്കാർ ഉണ്ടാക്കുന്ന സമയത്ത് കൈവച്ച് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തവി വെച്ചൊക്കെ ആകുമ്പോൾ ആ ഒരു പെർഫെക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് കൈവച്ച് തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഇതുപോലെ അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇല്ലെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാനൊരു 20 മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 20 മിനിറ്റിന് ശേഷമുള്ളതാണ്. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി എടുക്കുന്നതാണ് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഈ മാവ് ഇതുപോലെ കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ചെറിയ ബോൾസ് ആയിട്ടാണ് കിട്ടുക. അപ്പോൾ ഞാൻ കുറച്ചൊരു വലിയ സൈസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി എടുക്കുമ്പോൾ ചെറുതാക്കിയിട്ട് തയ്യാറാക്കി എടുത്തോളൂ. അപ്പോൾ ഓരോ തവണ ഉണ്ടാക്കുമ്പോഴും കൈ ഒന്ന് നനച്ച് കൊടുക്കുക. അപ്പോഴാണ് മാവ് നല്ല പെർഫെക്റ്റായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്പോൾ ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് റെഡിയാക്കി എടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല ബ്രൗൺ കളർ വരും, പക്ഷേ ഒട്ടും വേവത്തില്ല. അതുകൊണ്ട് നല്ല ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ നെയ്യപ്പത്തിൻ്റെ ഒക്കെ കളർ പോലെ നല്ലൊരു ബ്രൗൺ കളറായിട്ടിരിക്കണം. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറിൽ ചിലപ്പം വ്യത്യാസമൊക്കെ വരും. നിങ്ങൾ എടുക്കുന്ന ശർക്കരയുടെ കളറിനനുസരിച്ചിട്ട് ഇതിൻ്റെ കളറിൽ വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ കളർ കുറഞ്ഞ ശർക്കരയാണെങ്കിൽ ഇത് നല്ലൊരു ഡാർക്ക് കളറൊന്നും കിട്ടില്ല. അപ്പോൾ എൻ്റെ നല്ല ഡാർക്ക് ശർക്കര ആയതുകൊണ്ടാണ് ഈ ഒരു കളറിലിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വദേശി വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെറുപഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.